ഹായ്, ബയോളജിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബയോളജിയിൽ ഈ ചിത്രങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് ഡയഗ്രംസ് നമ്മുടെ ബയോളജിയിൽ ഇങ്ങനെ എല്ലാ ചാപ്റ്ററിലും കിടക്കുന്നുണ്ട്. പക്ഷേ ഈ ഡയഗ്രംസ് എന്ന് പറയുന്ന സമയത്ത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വരയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. വരച്ചതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റിനുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ വരയ്ക്കാൻ ചോദിക്കുന്ന ഡയഗ്രാംസ് ഏതൊക്കെയാണെന്നുള്ളതും അതല്ലാത്ത ഡയഗ്രാംസ് ഏതൊക്കെയാണെന്നുള്ളതും നമ്മൾ കറക്റ്റ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഡയഗ്രുമായിട്ട് ബന്ധപ്പെട്ട്, എസ്പെഷ്യലി നമ്മൾ വരയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അല്ലാത്ത കുറച്ച് ഡയഗ്രാംസും നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഡയഗ്രാംസ് പ്രധാനമായിട്ടും വരുന്നത് ആദ്യത്തെ ചാപ്റ്ററുകളിൽ, ആദ്യത്തെ രണ്ട് ചാപ്റ്ററുകളിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആദ്യമായിട്ട് 100% നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡയഗ്രാം എന്ന് പറയുന്നത് ന്യൂറോൺ അഥവാ നാഡീകോശമാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു ചിത്രം തന്നു കഴിഞ്ഞാൽ ഇത് പകർത്തി വരയ്ക്കുക, റീഡ്രോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാ ആളുകൾക്കും വരയ്ക്കാൻ ഒരേപോലെ കപ്പാസിറ്റി ഒന്നും ഇല്ലാത്ത ആളുകളുണ്ടാവും. അങ്ങനെ വരയ്ക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഡയഗ്രത്തിൻ്റെ മേലെ നിങ്ങളുടെ ആൻസർ ഷീറ്റ് പതിയെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, കറക്റ്റ് അത് നമ്മൾ പണ്ടിയൊക്കെ പറയാം സ്കെച്ച് എടുക്കുക എന്ന് പറയായിരുന്നു. അങ്ങനെ അങ്ങ് സ്കെച്ച് എടുക്കുക. അപ്പോൾ നമുക്കൊരു ഔട്ട്ലൈൻ കിട്ടും. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ പെൻസിൽ എടുത്തിട്ട് അതിനൊന്ന് തിക്കായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കുറച്ച് നീറ്റായിട്ട് ലാബ് ഡ്രോ ചെയ്യണം. അതിന് ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ന്യൂറോണിന് പാർട്സുകളൊക്കെ ഇവിടെ ലാബിൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതിൽ മലയാള മീഡിയക്കാർ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇവിടെ കോശദ്രവ്യം കാണാം, കോശ ശരീരം കാണാം, ന്യൂക്ലിയസ് കാണാം, അഥവാ സൈറ്റോപ്ലാസവും സെൽ ബോഡിയും ന്യൂക്ലിയസും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളോട് ചോദിക്കുന്ന ഇതിൻ്റെ പാർട്സുകൾ ഡെൻഡ്രൈറ്റ് എന്ന് പറയാം. ഡെൻഡ്രൈറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു ബ്രാഞ്ചുകളാണ് അല്ലേ. എന്ന് വെച്ചാൽ എന്താ, ഡെൻഡ്രോണിൻ്റെ ബ്രാഞ്ചുകൾ, ശാഖകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ആളായിരിക്കും ആര്, ഡെൻഡ്രൈറ്റ്. ആ ഡെൻഡ്രൈറ്റിൽ നിന്നും എന്ത് ചെയ്യുന്നു, അതിനുശേഷം ഡെൻഡ്രോണിലേക്ക് വരുന്നു. ഇതാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ആ ഷോർട്ട് ഫിലമെന്റിനെയാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, അവർ ആ ഇമ്പൽസുകളെ എങ്ങോട്ടേക്ക് കൊണ്ടുവരും, ഈ പറയുന്ന സെൽ ബോഡി അഥവാ കോശ ശരീരത്തിലേക്ക് കൊണ്ടുവരും. ഇതാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്ത് ചെയ്യും, അത് വീണ്ടും ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നീളത്തിൽ കാണുന്ന ഈ ഭാഗത്തെയാണ് നമ്മൾ ആക്സോൺ എന്ന് പറയുന്നത്. ഓക്കെ, നീളം കൂടിയ തന്തുക്കളാണ് അഥവാ എന്താ പറയാം, ലോങ്സ്റ്റ് ഫിലമെന്റ് എന്ന് പറയാം. ഓക്കെ, ഇവരെന്ത് ചെയ്യുന്നു, ഇമ്പൽസുകളെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു, സെൽ ബോഡിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആളാണ്. ഓക്കെ, അതിനുശേഷം ആക്സോൺ കഴിഞ്ഞാൽ ആക്സോണിന്റെ ഈ അറ്റത്തായിട്ട് അതിങ്ങനെ വീണ്ടും ബ്രാഞ്ചുകളായിട്ട് കാണാം. അതിനെയാണ് ആക്സോണൈറ്റ് എന്ന് പറയാം. ആക്സോണിന്റെ ബ്രാഞ്ചുകൾ, ആക്സോണിന്റെ ശാഖകളെയാണ് എന്ത് പറയാ, ആക്സോണൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ആ അവരെന്ത് ചെയ്യുന്നു, സിനാപ്റ്റിക് നോബ്, ഈ അറ്റത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെ ഒരു മുഴ പോലെ കാണുന്നില്ലേ, ഇതിനെയാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. ആ നോബുകളിലേക്ക് ആവേഗങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ആരുടെ ജോലി, ആക്സോണൈറ്റിന്റെ ജോലി. ഇനി ആ സിനാപ്റ്റിക് നോബിലേക്ക് നമുക്കറിയാം എന്ത് കാണാൻ പറ്റും, ആക്സോൺ നാഡീയ പ്രേക്ഷകം അഥവാ എന്ത് പറയാം, അസെറ്റ് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയാം. അസെറ്റിൽ കൊളൈനും ഡോപ്പമിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ സെക്രീറ്റ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ഭാഗങ്ങൾ. ഇനി അതേപോലെ തന്നെ ഇതിനൊരു കവറിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആക്സോണിനെ കവർ ചെയ്തിട്ട് ഷ്വാൻ സെല്ലുകൾ, ഷ്വാൻ കോശങ്ങൾ കാണാം. ഇത് ഓരോന്നും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരാളെ നമ്മളെ സ്പർശിക്കുന്ന സമയത്ത് ആ പറയുന്ന കാര്യങ്ങൾ ഇവിടെ തലച്ചോറിലെത്തി തിരിച്ച് ഇവിടെ അതിൻ്റെ റെസ്പോൺസ് എത്തുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ഫീൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതിന് നമുക്കിങ്ങനെ റിപ്പീറ്റഡ്ലി നമ്മളെങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് ആരാണ്, ഈ ന്യൂറോണുകളാണ്. അതുകൊണ്ടാണ് ന്യൂറോൺ വളരെ പ്രധാനപ്പെട്ടതാന്ന് പറയുന്നത്. അപ്പോൾ പകർത്തി വരയ്ക്കുക, ഓരോ ഭാഗങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പം നമുക്കിങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് തരും, നമ്മളോടിപ്പോൾ ചോദിക്കുകയാണ് എൻസർക്കിൾ ദ ആക്സോൺ, ആക്സോണിനെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് ആരാന്ന് ചോദിക്കുന്നവർ നമുക്ക് മനസ്സിലാവണം ഷ്വാൻ സെല്ലാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഷ്വാൻ സെല്ലിനെ അടയാളപ്പെടുത്തണം, അതാണ് ഷ്വാൻ സെല്ലെന്ന് അടയാളപ്പെടുത്തണം. അങ്ങനെ എപ്പോഴും നമ്മൾ അതിനെ ലോജിക്കലി നമ്മൾ എന്ത് ചെയ്യണം, കാണണം. അപ്പം ന്യൂറോണുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് സിനാപ്സ് ആണ്. ഇതൊരിക്കലും വരയ്ക്കാൻ ചോദിക്കുന്ന ചിത്രമേ അല്ല സിനാപ്സ്. ഓക്കെ, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വളരെ കൂടുതലായിരിക്കും. എന്താണ് സിനാപ്സ് എന്നാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. സിനാപ്സ് എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ചിത്രം തന്നെ നിങ്ങൾ കാണുന്നവരെ മനസ്സിലാവും, ഇവിടെ സിനാപ്റ്റിക് നോബുകൾ കാണാം, ഇവിടെ ഡെൻഡ്രൈറ്റ് കാണാം. എപ്പോഴും ഇങ്ങനെയാണല്ലോ കണക്ട് ചെയ്തിട്ട്, ഒരു ന്യൂറോൺ ഇങ്ങനെ തീരുന്നു സിനാപ്റ്റിക് നോബിൻ്റെ അടുത്ത്, തൊട്ടടുത്ത ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റ് വന്നിട്ട് എന്ത് ചെയ്യും, ബന്ധപ്പെടുന്നു. അപ്പം ആ കാണുന്ന ഡെൻഡ്രൈറ്റ് ആണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. എല്ലാവരും കാണുന്നില്ലേ ഡെൻഡ്രൈറ്റ്. ഇതിൻ്റെ ഇടയിലേക്ക് സിനാപ്റ്റിക് ക്ലഫ്റ്റ് എന്ന് പറയുന്ന ഒരു വിടവ് കാണാം, സിനാപ്റ്റിക് വിടവ് കാണാം. ആ ക്ലഫ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും കുറേ ഇങ്ങനെ ഡോട്ടിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ. ഇതാണ് നമ്മുടെ നാഡീയ പ്രേക്ഷകം അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത്. ന്യൂറോ ട്രാൻസ്മിറ്റർ,
ഞാൻ നേരത്തെ പറഞ്ഞു അതിന് എക്സാമ്പിൾ നിങ്ങൾ മറന്നു പോരുത്, ഡോപ്പമൈൻ അസെറ്റൈൽ കൊളൈൻ ഒക്കെ അതിന് എക്സാമ്പിൾസ് ആണ്, നമുക്കറിയാം. ഓക്കെ, അപ്പൊ സിനാപ്സുകൾ എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം രണ്ട് ന്യൂറോണുകൾ തമ്മിൽ ചേരുന്ന ഭാഗം, രണ്ട് നാഡീകോശങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ അതെന്താണ്? സിനാപ്സ് ആണ്. അല്ലെങ്കിൽ ഒരു ന്യൂറോണും ഒരു മസിൽ സെല്ലും ഒരു പേശീകോശവുമായി ചേർന്നാൽ അതെന്താണ്? സിനാപ്സ് ആണ്. ഓക്കെ, അടുത്ത കണ്ടീഷൻ എന്താ? ഒരു ന്യൂറോണും ഒരു ഗ്ലാൻഡുലാർ സെൽസും അഥവാ ഗ്രന്ഥി കോശങ്ങളുമായിട്ട് ചേർന്നാലും അതിനെയും നമ്മൾ പറയുന്ന പേര് എന്ത് തന്നെയാണ്? സിനാപ്സ് എന്നാണ്. അപ്പൊ സിനാപ്സ് എന്ന് വെച്ചാൽ മൂന്ന് തരം എന്ന് നമുക്ക് പറയാം. ഒന്ന് ഗ്ലാൻഡുലാർ സെൽസ് അഥവാ ഗ്രന്ഥി കോശവുമായി ചേർന്നാൽ, മറ്റൊന്ന് മസിൽ സെൽസ് അഥവാ പേശി കോശവുമായി ചേർന്നാൽ, അല്ലെങ്കിൽ രണ്ട് ന്യൂറോണുകൾ തമ്മിൽ ചേർന്നാൽ ഒക്കെ നമ്മൾ അതിനെന്ത് പറയും? സിനാപ്സ് എന്ന് പറയും. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വരയ്ക്കാനല്ലത് വരിക, ഈ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ ഈ പറഞ്ഞ തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വരയ്ക്കാൻ ചോദിക്കുന്നതും അല്ലാതെ ചോദിക്കുന്നതുമായുള്ള ഒരു ഡയഗ്രാമാണ് നിങ്ങളിവിടെ കാണുന്നത്, ബ്രെയിൻ അഥവാ നമ്മുടെ മസ്തിഷ്കം എന്ന് പറയാം. ഓക്കെ, മസ്തിഷ്കത്തിന്റെ ചിത്രം പകർത്തി വരയ്ക്കുക എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കണം, മനസ്സിലാക്കി വെക്കണം. അതിന്റെ അഞ്ച് പാർട്സുകളും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. എന്തൊക്കെയാണ് അഞ്ച് പാർട്സുകൾ? സെറിബ്രമുണ്ട്, സെറിബെല്ലമുണ്ട്, മെഡുല ഒബ്ലോങ്കേറ്റി ഉണ്ട്, തലാമസ് ഉണ്ട്, ഹൈപ്പോ തലാമസ് ഉണ്ട്. മലയാളം മീഡിയത്തിലും അങ്ങനെ തന്നെയാ പറയുക. ഓക്കെ, സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലോങ്കേറ്റ, തലാമസ്, ഹൈപ്പോ തലാമസ്. ഓരോന്നിന്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കണം. ലാർജസ്റ്റ് പാർട്ട് ഓഫ് ദ ബ്രെയിൻ, നമ്മളോട് ഇപ്പൊ ഇങ്ങനെയായിരിക്കും പറയാ, ഇത് റീഡ്രോ ചെയ്തിട്ട് നമ്മളെ താഴെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, വിച്ച് ഈസ് ദ ലാർജസ്റ്റ് പാർട്ട് ഓഫ് ദി ബ്രെയിൻ, അതാണ് എ എന്ന് അടയാളപ്പെടുത്തേണ്ടത്. അപ്പൊ നമുക്കത് മനസ്സിലാക്കണം, അത് ആരെയാ ഉദ്ദേശിച്ചത്? സെറിബ്രമാണ് ഏറ്റവും വലിയ ഭാഗം. അപ്പൊ ഏറ്റവും വലിയ ഭാഗം എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ലാബിൽ ചെയ്യാൻ നമുക്ക് പറ്റണം എന്ത്? സെറിബ്രം. അങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത്. ഇനി രണ്ടാമത്തെ വലിയ ഭാഗം, സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കണം അതാരാണ്? സെറിബെല്ലമാണ്, സെറിബെല്ലമാണ്. ഓക്കെ, അങ്ങനെ ഓരോന്നിനെ കുറിച്ചും ചോദിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ് റിലേ സ്റ്റേഷൻ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം അത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്. റിലേ സ്റ്റേഷൻ എന്ന് വെച്ചാൽ തലാമസിനെയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവയങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ എന്ത് ചെയ്യുന്നു? അവിടത്തേക്ക് എത്തിക്കുന്നു, അഥവാ ആവേഗ പുനഃപ്രസരണ കേന്ദ്രം. റിലേ സ്റ്റേഷൻ എന്ന് വെച്ചാൽ എന്താണ്? ആവേഗ പുനഃപ്രസരണ കേന്ദ്രം എന്ന് ചോദിച്ചാൽ തലാമസ് ആണെന്ന് ഓർക്കണം. ഹൈപ്പോ തലാമസ് എന്ന് വെച്ചാൽ ആന്തര സമസ്ഥിതി അഥവാ ഹോമിയോസ്റ്റാസിസ് എന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ ഓരോന്നുമായിട്ട് ബന്ധപ്പെട്ടത് കറക്റ്റ് ഓർത്ത് വെക്കണം. ഇനി നമ്മളോട് ഇൻവോളണ്ടറി ആക്ഷൻസ് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ എപ്പോഴും നമുക്ക് ഓർമ്മ വേണം, റോഡ് ഷേപ്പിൽ കാണപ്പെടുന്ന മെഡുല ഒബ്ലോങ്കേറ്റയാണ്. അനൈച്ഛിക പ്രവർത്തനം, നമ്മുടെ ആഗ്രഹത്തിന് അല്ലാതെ നടക്കുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്ത് പറയാ? അനൈച്ഛിക പ്രവർത്തനം എന്ന് പറയാം. അത് കൺട്രോൾ ചെയ്യുന്നത് മെഡുല ഒബ്ലോങ്കേറ്റയാണ്. അങ്ങനെ ഓരോന്നിനെയും കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അടയാളപ്പെടുത്താൻ പറ്റണം. വൺ വേർഡിന് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ ബ്രെയിൻ അഥവാ മസ്തിഷ്കം എന്ന് പറയുന്നത്. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ഇത് വരക്കാനും ചോദിക്കാം, അല്ലാതെയും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ക്രോസ് സെക്ഷൻ ഓഫ് ദി സ്പൈനൽ കോഡ് അഥവാ സുഷുമ്നയുടെ ഛേദമാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് അടയാളപ്പെടുത്തുന്നത് കാണാൻ പറ്റും, അടയാളപ്പെടുത്തി വെച്ചത് കാണാൻ പറ്റും. ഗ്രേ മാറ്റർ ഉണ്ട്, വൈറ്റ് മാറ്റർ ഉണ്ട്, വെൻട്രൽ റൂട്ട് ഉണ്ട്, ഡോർസൽ റൂട്ട് ഉണ്ട്, സെൻട്രൽ കനാൽ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് വേഗം മനസ്സിലാവും. സെൻട്രൽ കനാൽ എന്ന് വെച്ചാൽ നടുവിൽ കാണുന്ന ഈ ഒരു ഭാഗമാണ് സെൻട്രൽ കനാൽ എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ഗ്രേ മാറ്റർ എന്ന് വെച്ചാൽ നമുക്കറിയാം, ഗ്രേ മാറ്റർ എന്ന് പറയുന്നത് നമ്മളാരാ മൈലിൻ ഷീത്ത് ആബ്സെന്റ് ആയിട്ടുള്ള ഭാഗമാണ് എന്ന് പറയുന്നത്. ഗ്രേ മാറ്റർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന ഭാഗമാണ്. ഇനി അതേപോലെ തന്നെ വൈറ്റ് മാറ്റർ എന്ന് വെച്ചാൽ അവിടെ ആരുണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാം, മൈലിൻ ഷീത്ത് പ്രസന്റ് ആണ്, അതുകൊണ്ടാണ് അത് വൈറ്റ് കളറിൽ കാണുന്നത്. ഇനി ഡോർസൽ റൂട്ടും അതേപോലെ തന്നെ വെൻട്രൽ റൂട്ടും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ നമുക്കറിയാൻ പറ്റും നമ്മുടെ സ്പൈനൽ കോഡ് എന്ന് പറയുന്നത് ഏകദേശം 31 സ്പൈനൽ നെർവ്സുകളാണ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നത്, പുറപ്പെടുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ഡോർസൽ റൂട്ടും വെൻട്രൽ റൂട്ടും ചേർന്നാണ് നമുക്ക് എന്ത് പറയുന്നത്, ഈ പറയുന്ന സ്പൈനൽ നെർവ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഡോർസൽ റൂട്ട് ചെയ്യുന്നത് പ്രധാനമായിട്ടും സെൻസറി ഇമ്പൽസുകൾ, സെൻസറി ഇമ്പൽസുകൾ. ഇത് ആ ഡോർസൽ റൂട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സെൻസറി ഇമ്പൽസുകൾ സ്പൈനൽ കോഡിലേക്ക് റീച്ച് ചെയ്യുന്നത്, സ്പൈനൽ കോഡിലേക്ക് എത്തുന്നത് ഈ ഡോർസൽ റൂട്ടിലൂടെയാണ്. ഇനി മറ്റൊരു നേരെ തിരിച്ചായിരിക്കും എന്താ, മോട്ടോർ ഇമ്പൽസുകൾ എന്ത് ചെയ്യുക, ഗോ ഔട്ട്, പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോകുന്നത് ആരിലൂടെയാണ്, വെൻട്രൽ റൂട്ടിലൂടെയാണ്. അപ്പൊ നമ്മളോട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഈ വെൻട്രൽ റൂട്ടിനെയും ഡോർസൽ റൂട്ടിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റണം. എപ്പോഴും അത് എടുത്ത് ചോദിക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് ഞാനത് കൂടുതൽ എടുത്ത് പറഞ്ഞത്. ഇനി നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡയഗ്രാമാണ് ഏത്, ഐ, സ്ട്രക്ചർ ഓഫ് ഐ, അല്ലെങ്കിൽ കണ്ണിന്റെ ഘടന എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
ഇത് നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, കണ്ണിന് മൂന്ന് പാളികളുണ്ട്, ത്രീ ലെയേഴ്സ് എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ആ പറയുന്ന സ്ക്ലീറയാവട്ടെ, കൊറോയിഡ് ആവട്ടെ, റെറ്റിനയാവട്ടെ, ആ മൂന്ന് ഭാഗങ്ങളും അതിലുള്ള ഓരോ പാർട്സുകളും എടുത്തു കഴിഞ്ഞാൽ അതിൽ കൊടുത്ത എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതെല്ലാം ഇത് കൃത്യമായിട്ട് നിങ്ങൾ അടയാളപ്പെടുത്തണം, ശ്രദ്ധിക്കണം. ഏറ്റവും പുറത്തേക്ക് ഇതാ ഇങ്ങനെ കിടക്കുന്ന തള്ളി നിൽക്കുന്ന ഈ ഒരു ഭാഗമാണ് എന്ത് പറയുന്നത്, കോർണിയ എന്ന് പറയുന്നത് അല്ലെ. കോർണിയ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് ഇതാ ഇവിടെ നിങ്ങൾക്ക് വേറൊരു പ്രൊട്ടക്ഷൻ കാണാൻ പറ്റും, കൺജക്റ്റീവ കാണാൻ പറ്റും, കാണുന്നില്ലേ. അതിനുശേഷം നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് അവിടെ ലെൻസ് കാണാം. അതിൽ ഡാർക്ക് കളറിൽ ഇവിടെ ആരെ കാണാം, ഐറിസിനെ കാണാം. അതിന്റെ ഉള്ളിൽ ഒരു അപ്പേച്ചർ, ഒരു സുഷിരം കാണുന്നുണ്ട്, ഒരു കുഴി കാണുന്നുണ്ട്. അതാണ് പ്യൂപ്പിൾ എന്ന് വിളിച്ചത്, അഥവാ പ്യൂപ്പിൾ, കൃഷ്ണമണി പ്യൂപ്പിൾ എന്ന് പറയുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇതിന്റെ ഉള്ളിൽ വലിയൊരു ഭാഗമുണ്ട് അല്ലെ, വലിയൊരു സ്പേസ് കിടക്കുന്നുണ്ട്. ഇവിടെ വേറൊരു സ്പേസ് കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് ദൃഢപടലം, രക്തപടലം, അഥവാ സ്ക്ലീറയും കാണാം, കൊറോയിഡ് കാണാം, റെറ്റിന കാണാം. നമ്മളെ മൂന്ന് ലെയേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്ന് വെച്ചാൽ എന്താ, ദൃഢപടലം, രക്തപടലം, റെറ്റിന, ഇത് ഓരോന്നും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇനി റെറ്റിനയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ യെല്ലോ സ്പോട്ട് കാണാൻ പറ്റും അല്ലെ, യെല്ലോ സ്പോട്ട് ഉണ്ട്. ഇനി അവിടെ നിന്ന് ഒപ്റ്റിക് നെർവ് സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്ലൈൻഡ് സ്പോട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോ റിസെപ്റ്റേഴ്സ് ഒക്കെ ആബ്സെന്റ് ആയിട്ടുള്ള ഭാഗമാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് അടയാളപ്പെടുത്താൻ പഠിക്കുക എന്നുള്ളതും ഓരോന്നിന്റെയും ഫീച്ചർ എന്താ എന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കി വെക്കുകയും ചെയ്യുക. അങ്ങനെ മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈസിലി ഡ്രോ ചെയ്ത് അത് അടയാളപ്പെടുത്തി കൊടുക്കാൻ പറ്റും. അപ്പൊ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ഐ എന്ന് പറയുന്നത്. ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ് എന്ത് പറയുന്നത്, സ്ട്രക്ചർ ഓഫ് ഐ എന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം എല്ലാവരും പേടിയോടുകൂടി കാണുന്ന ഒരു ചിത്രമാണ് എന്ത് പറയുന്നത്, നമ്മുടെ ഈ സാധനത്തിന്റെ ചിത്രം അല്ലെ. ഓക്കെ, സ്ട്രക്ചർ ഓഫ് എയർ എന്ന് പറയുന്നുണ്ട് ചെവി, ചെവിയുടെ ഘടന. മൂന്ന് പാർട്സുകളാണ് നമുക്കറിയാം ഇതിനുള്ളത്, ബാഹ്യകർണമുണ്ട്, മധ്യകർണമുണ്ട്, ആന്തരകർണമുണ്ട്. ഇങ്ങനെ മൂന്ന് പാർട്സുകൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഏതൊക്കെയാണ്, എക്സ്റ്റേണൽ ഇയർ, മിഡിൽ ഇയർ, ഇന്റേണൽ ഇയർ. ഇത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ മൂന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ നിങ്ങൾ അതിനെ വരച്ചതിന് ശേഷം എന്ത് ചെയ്യണം, ഇതിനെ വരയ്ക്കണം. ഓക്കെ, അപ്പൊ എന്ന് വെച്ചാൽ ഇത് വരയ്ക്കാന്ന് പറഞ്ഞ എല്ലാവരും ആലോചിക്കുന്ന ഒരു ഭീകര പേടിയായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഐഡിയ മറന്നുകൊണ്ടാണ്, നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഇതിന്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ പതിയെ ഒരു സ്ട്രക്ചർ വരച്ചെടുക്കാൻ പറ്റും. അതൊന്ന് കുറച്ച് സ്ഥലത്ത് ഷെയ്ഡൊക്കെ ചെയ്യുക, പെൻസിൽ കൊണ്ട് തന്നെ ചെയ്യണം. എന്നിട്ട് ഇതാ ഈ കോക്ലിയൊക്കെ ഒന്ന് വൃത്തിയിൽ വരച്ചു വെക്കണം, എന്നാലേ ആ മാർക്ക് കിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മൂന്ന് പാർട്സുകളായിട്ട്. ഇനി നമ്മളോട് ചോദിക്കുന്നുണ്ടാവും ഇതിൽ ഓരോന്നിലും എടുത്തെടുത്ത് ചോദിക്കും ആ ഭാഗത്തിന്റെ അടയാളപ്പെടുത്താന്ന് പറഞ്ഞിട്ട്, നമുക്ക് എടുത്തെടുത്ത് തരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എക്സ്റ്റേണലും മിഡിലും ഇന്റേണലും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യണം, അടയാളപ്പെടുത്തി പഠിക്കണം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഇവിടെ എടുത്ത് പഠിക്കേണ്ട വരയ്ക്കാൻ പോലും ചോദിക്കുന്നതും അല്ലാതെയും ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഡയഗ്രാമാണ് എന്ത് പറയുന്നത്, സ്ട്രക്ചർ ഓഫ് ദി ഇന്റേണൽ ഇയർ എന്ന് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ എന്താ, ആന്തരകർണത്തിന്റെ ഘടന എന്ന് പറയുന്നത്. ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അർദ്ധവൃത്താകാര കുഴലുകൾ കാണാം. ഓക്കെ, ശ്രവണ നാഡിയുണ്ട്, വെസ്റ്റിബുലാർ നാഡിയുണ്ട്, രണ്ടുമുണ്ട്, ശ്രവണ നാഡിയുണ്ട്, വെസ്റ്റിബുലാർ നാഡിയുണ്ട്, കോക്ലിയ ഉണ്ട്, വെസ്റ്റിബ്യൂൾ ഉണ്ട്. ഓക്കെ, എന്ന് വെച്ചാൽ വെസ്റ്റിബുലാർ നെർവ്സ് ഉണ്ട്, ഓഡിറ്ററി നെർവ്സ് ഉണ്ട്, കോക്ലിയ ഉണ്ട്, വെസ്റ്റിബ്യൂൾ ഉണ്ട്, സെമി സർക്കുലാർ കനാൽസ് ഉണ്ട്. ഇതിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കോക്ലിയാണ് നമ്മുടെ എന്തിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മുടെ കേൾവി എന്ന് പറയുന്ന സെൻസ് ഓഫ് ഹിയറിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ആരുടെ ഫംഗ്ഷനാണ്, കോക്ലിയുടെ ഫംഗ്ഷനാണ്. നമുക്കറിയാം ഇയറിന് മറ്റൊരു ഫംഗ്ഷൻ കൂടിയുണ്ട്, നമ്മുടെ ബാലൻസിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ തുലന നില പാലിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ പറയുന്ന തുലന നില പാലിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഭാഗം സെമി സർക്കുലാർ കനാൽസ് ആണ്. ഓക്കെ, അപ്പൊ സെമി സർക്കുലാർ അത് നിങ്ങൾ എടുത്തു പഠിക്കണം. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരിക, ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഭാഗം, അതായത് നമ്മുടെ കേൾവിയെ സഹായിക്കുന്ന ഭാഗം എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ആരെ ലാബിൽ ചെയ്യണം, കോക്ലിയെ ലാബിൽ ചെയ്യണം. അല്ലെങ്കിൽ ബാലൻസിങ് ആണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എടുത്ത് ബാലൻസ് ലാബിൽ ചെയ്യണം ആര്, സെമി സർക്കുലാർ കനാൽസ്. അങ്ങനെയുള്ള ഒരു ലോജിക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ഈ ഡയഗ്രാംസ് വരയ്ക്കാനുള്ള ഡയഗ്രാംസ് ഇതാണ്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കുക, ഇത്തരം ഈ ഡയഗ്രാംസ് ആണ് വരയ്ക്കാൻ ചോദിക്കുക. അല്ലാതെ ചോദിക്കുന്ന ഒരുപാട് ഡയഗ്രാംസ് വേറെയും ഉണ്ട് നിങ്ങൾക്കറിയാം. അത് നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ലൈവുകളിലും വീഡിയോസിലും നിങ്ങൾ അത് അറിയിച്ചു തരും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പം ഡിയർ സ്റ്റുഡൻസ്, ആൾ ദി ബെസ്റ്റ്, താങ്ക് യു.